हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्ण माताजी। प्रभु कृष्ण माताजी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण। ശ്രീജാവിജി മാതാജിക്ക് നെറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് കേറാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ തൽക്കാലം വിജയകുമാരിയമ്മ മാതാജിയെ ഞാൻ കോഹോസ്റ്റ് ആക്കിക്കോട്ടെ മാതാജി. എങ്ങാനും എന്റെ നെറ്റ് കട്ടായ പിന്നെ മാതാജിക്കായിരിക്കും ഹോസ്റ്റ് വരിക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാനാശാസ്ത്ര വിചാരണേക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മള് ഇതുവരെ വൈദി സാധനാ ഭക്തിയാണ് ഉപദേശാമൃതത്തിൽ കഴിഞ്ഞത്. 1 തൊട്ട് 7 വരെ വൈദി സാധനാ ഭക്തി, 8ാമത്തേത് രാഗാനുഗ സാധനാ ഭക്തി. ഇനി 9, 10, 11 ഭാവഭക്തി പ്രേമഭക്തിയാണ്. 9ാമത്തെ ഉപദേശാമൃതത്തിലെ 9ാമത്തത് ശ്ലോകം നമുക്ക് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ കി ജയ്. വൈകുണ്ഠ ജനനി വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാഭിരസോത്സവത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാഭി ഗോവർദ്ധനഃ. രാധാകുണ്ഠമിഹാഭി ഗോകുലപതേ പ്രേമാമൃത പ്ലവനാത് കുര്യാദസ്യ വിരജാദോ ഗിരി തദേ സേവം വിവേകിനകഃ. വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാഭിരസോത്സവത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാഭി ഗോവർദ്ധനഃ. രാധാകുണ്ഠമിഹാഭി ഗോകുലപഥേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാതസ്യ വിരാജതോ ഗിരിതദേ സേവാം വിവേകീനകഃ. ഇവിടെ രാസോത്സവാത് എന്നാണ്. വൈകുണ്ഠ വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാഭി ഗോവർദ്ധനഃ. രാധാകുണ്ഠമിഹാഭി ഗോകുലപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതദേ സേവാം വിവേകീനകഃ. അപ്പൊ ഇവിടെ പല ശ്രേണികളെ കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോ ഈ ശ്രേണി എന്ന് പറയുന്നത് ധാമങ്ങളുടെ ശ്രേണിയാണ്. വിവിധ തരം ധാമങ്ങൾ. അപ്പോ വിവിധ തരം ധാമങ്ങളിലെ ശ്രേണി ഇവിടെ ഭാവഭക്തിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓരോ ധാമത്തിലും പല പല ഭാവം.
അപ്പൊ നമുക്കറിയാം 5 രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. അപ്പോ എല്ലാരും ഈ ധാമത്തിൽ എല്ലാം ഭക്തന്മാരാണുള്ളത്. എന്നാൽ ഈ ഭക്തന്മാരുടെ സേവനത്തിലെ രസത്തിന് വ്യത്യാസമുണ്ട്. തത്വം ഒന്ന് തന്നെ, എല്ലായിടത്തും ഭക്തന്മാരാണ്. ഉയർന്ന ശുദ്ധ ഭക്തന്മാരെല്ലാരും ഉള്ള സ്ഥലങ്ങളാണ് ഈ ധാമില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ധാമില് പല രസത്തിലുള്ള ഭക്തരാണ്. അപ്പൊ ആ രസത്തിന്റെ വ്യത്യാസത്തിൽ ധാമിന്റെ ഒരു ശ്രേണി തന്നെ നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തന്നിരിക്കും. അപ്പൊ അതില് ആദ്യം പറഞ്ഞിരിക്കുന്ന ധാമം ഏതാണ്? വൈകുണ്ഠധാമം. അപ്പോ ഈ ശ്ലോകത്തിന്റെ വിവർത്തനത്തിൽ പറയുന്നുണ്ട്, വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് ആര്? മധുര. മധുര എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലം ആത്മീയമായി വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ആധ്യാത്മിക ലോകത്തുള്ളതാണ് വൈകുണ്ഠം. 2 ലോകമുണ്ട്, ആധ്യാത്മിക ലോകം, ഭൗതിക ലോകം. ആധ്യാത്മിക ലോകം എത്രയാണ് അളവ് വെച്ചിട്ട് പറയുമ്പോ? 3/4 ഭാഗം ആധ്യാത്മിക ലോകമാണ്. ഭൗതിക ലോകം ആകെ 1/4 ഭാഗം മാത്രമേ ഭൗതിക ലോകമുള്ളൂ ഭഗവാന്റെ സൃഷ്ടിയിൽ. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയിൽ 1/4 ഭാഗം മാത്രം ഭൗതിക ലോകം, എന്നാൽ 3/4 ഭാഗവും ആധ്യാത്മിക ലോകമാണ്. അപ്പൊ ആ ആധ്യാത്മിക ലോകത്ത് സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ്, ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് എവിടെ? ഏത് ധാമമാണ്? മധുര. മധുര എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധുരാധാമം വൃന്ദാവനത്തില്. മധുര അല്ല, അതെ ഏത് ലോകത്താണ്? ആധ്യാത്മിക ലോകത്താണോ ഭൗതിക ലോകത്താണോ? ഭൗതിക ലോകത്താണ് മധുര സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഉയർന്ന ലോകമാണ് വൈകുണ്ഠം, അതിലും വലുതാണ് ഭൗതിക ലോകത്തുള്ള മധുര. എന്തുകൊണ്ടാ? കാരണം എന്താണ്? മധുരാപുരിയെ ജനനം ഭഗവാന്റെ ജനനം നടന്ന സ്ഥലമാണ് മധുര. കാരണം വൈകുണ്ഠത്തിൽ അദ്ദേഹം അജനായി നിൽക്കുകയാണ്. അവിടെ ഭഗവാൻ ജനിച്ചതല്ല വൈകുണ്ഠം. പക്ഷേ ഭഗവാൻ തന്റെ കാരുണ്യം ജനിച്ച് ഭഗവാൻ ആ ചതുർഭുജ രൂപത്തിൽ ദേവകിക്കും വസുദേവർക്കും ജനനം കൈക്കൊണ്ടത് എവിടെ വെച്ചാണ്? അത് മധുരയാണ്. അതുകൊണ്ട് വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് മധുരാപുരി. ഇനി മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠം ഏതാണ്? വൃന്ദാവനം. മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനം എന്ന് പറയുമ്പോ അവിടെ എന്താണ്? ഭഗവാന്റെ ലീലകൾ, രാസോത്സവാത്, രാസലീലകൾ നടന്ന, മഹാരാസലീലകളെല്ലാം നടന്ന സ്ഥലമാണ് വൃന്ദാവനം. കൂടാതെ ഭഗവാന്റെ മറ്റനേകം ലീലകൾ നടന്ന സ്ഥലങ്ങളാണ് വൃന്ദാവനം. അതുകൊണ്ട് മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനം. ഇനി വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠം ഏതാണ്? വൃന്ദാവനത്തെക്കാൾ ഉയർന്നത് അതാണ് ഗോവർദ്ധനം. ഗോവർദ്ധനം അവിടെ ഗോവർദ്ധനത്തിൽ അപ്പൊ നമ്മൾ ഇപ്പൊ രസം വെച്ചിട്ട് പറഞ്ഞു. 5 രസങ്ങൾ ഏതൊക്കെയാണ്? 5 രസത്തിൽ ഭഗവാനെ സേവിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് 5 രസം? വാത്സല്യം, മാധുര്യം, ശാന്തം, ദാസ്യം, സഖ്യം. നമ്മൾ ആ ഓർഡറിൽ പറയുമ്പോ ഏതാണ്? ആദ്യം ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ ഏറ്റവും ഉയർന്നത് മാധുര്യ രസം. വൈകുണ്ഠത്തിൽ ദാസ്യരസത്തിലാണ് ഭഗവാൻ. അവിടെ എല്ലാരും ദാസ്യരസത്തിലെ ശാന്തരസമുണ്ട്, ദാസ്യരസമുണ്ട്. ഈ 2 രസത്തിൽ മാത്രമേ വൈകുണ്ഠത്തിൽ സേവ ചെയ്യാൻ പറ്റൂ. അപ്പൊ മധുരാപുരിയിലെത്തിയപ്പോൾ അവിടെ ഏത് രസത്തിലാണ് സേവ ചെയ്യുന്നത്? മധുരാപുരിയിൽ ദേവകി വസുദേവർ വാത്സല്യ രസം വരുന്നുണ്ട്. കൂടാതെ അവിടെ പല രസങ്ങളും വരുന്നുണ്ട്. അപ്പൊ കൂടുതലും അവിടെ മധുരാപുരിയിൽ അദ്ദേഹം ജനിക്കുമ്പോ അദ്ദേഹം കൂടെ ദേവകി വസുദേവരുടെ കൂടെ വളർന്നില്ലെങ്കിലും പിന്നീട് അദ്ദേഹം അവിടെ ചെന്നപ്പോ വാത്സല്യ രസം വരുന്നുണ്ട്. കൂടാതെ മിശ്രമായിട്ടുള്ള, അതായത് ഐശ്വര്യപൂർണമായിട്ടുള്ള മാധുര്യരസം വരുന്നുണ്ട്. അതായത് അദ്ദേഹം ഭാര്യമാരുമായിട്ടൊക്കെ കഴിയുന്നു. അപ്പൊ അവിടെയും ഒരു ചെറിയ മാധുര്യരസം വരുന്നുണ്ട്.
എന്നാൽ അത് ശുദ്ധമായ മാധുര്യം, ഒന്നും അനന്യമായിട്ടുള്ള ആ മാധുര്യ രസമല്ല മധുരാപുരി. ഇനി വൃന്ദാവനത്തില് അവിടെ ഭഗവാന്റെ ഏതൊക്കെ രസം വരും? അവിടെ ഭഗവാൻ ഗോക്കളെ മേച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഭഗവാനെ കൂടെ സഖ്യരസത്തില് ഭഗവാന്റെ കൂട്ടുകാരെല്ലാവരും ഭഗവാന്റെ കൂടെ കളികളും പശുക്കളെ മേച്ച് നടക്കുകയും, കൂടാതെ വൃന്ദാവനത്തിൽ ഗോപിമാരുമായിട്ടുള്ള രാസലീലകൾ, അപ്പൊ മാധുര്യ രസവും വരുന്നുണ്ട്. ഇനി ഗോവർദ്ധനത്തില് ശരിക്കും എന്തുകൊണ്ടാണ് ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ ഉയർന്നതെന്ന് പറയാൻ കാരണം, ഈ ഗോവർദ്ധനത്തെ ഭഗവാൻ തന്റെ ഇടത് കൈയിലെ ചെറുവിരൽ കൊണ്ട് ഉയർത്തി. എന്തിനാണ് ഉയർത്തിയത്? അവിടെ ഇന്ദ്രൻ പെയ്ച്ച മഴയിൽ നിന്നും വൃന്ദാവനവാസികളെയും ഗോക്കളെയും ഒക്കെ രക്ഷിക്കാനായിട്ട്. അപ്പൊ ഇന്ദ്രൻ അയച്ച ആ ഭയാനകമായിട്ടുള്ള പ്രളയം വരുത്തുന്ന ആ മഴയിൽ നിന്ന് രക്ഷിക്കാൻ ഭഗവാൻ തന്റെ ചെറുവിരൽ കൊണ്ട് ആ ഗോവർദ്ധനം ഉയർത്തി. ആ ഗോവർദ്ധനം ഉയർത്തിയ സമയത്ത് അവിടെ എല്ലാ രസങ്ങളും നടക്കുന്നുണ്ട്. ശാന്തരസം, ആ ഗോവർദ്ധനത്തിന്റെ കീഴിൽ എല്ലാം വൃന്ദാവനവാസികൾ എല്ലാവരും അവിടെയുണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് ശരിക്കും ഭഗവാൻ എല്ലാ രസവും എല്ലാവർക്കും ഒരേ സമയത്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. സാധാരണ ഭഗവാൻ പകൽ സമയത്ത് ഗോപന്മാരുമായിട്ട് ഈ ഗോവർദ്ധനത്തിലും വൃന്ദാവനത്തിലുള്ളിടത്തെല്ലാം പശുക്കളെ മേച്ചൊക്കെ ഇങ്ങനെ നടക്കുമ്പോ ആ ഗോപിമാർക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഗോപിമാരടുത്ത് ഭഗവാൻ രാത്രി സമയത്തെ കാണാൻ സാധിക്കും. അപ്പൊ ഗോപിമാരെപ്പോഴും വിചാരിക്കും രാവിലെ ആകണ്ട, രാവിലെ ആയി കഴിഞ്ഞാൽ കൃഷ്ണൻ ഉടനെ ഗോപകുമാരന്മാരുടെ കൂടെ പോകും. അപ്പൊ ഗോപകുമാരന്മാരെന്താ ചിന്തിക്കുന്നത്? രാത്രിയായാൽ കൃഷ്ണൻ അങ്ങ് വീട്ടിൽ പോകും, നമ്മളെ കൂടെ കളിക്കാൻ വരില്ല. അതുകൊണ്ട് പകൽ സമയത്ത് ഗോപന്മാരുടെ കൂടെയും രാത്രിയിലാണ് ഗോപിമാർക്ക് കൂടുതൽ ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. അപ്പോ എന്നാൽ ഈ ഗോവർദ്ധനം ഉയർത്തിയ സമയത്ത് എല്ലാരും അവിടെയുണ്ട്. ശാന്തരസത്തിലുള്ളവരുണ്ട്, പിന്നെന്താ ദാസ്യരസത്തിൽ ചിത്രക, പത്രക, നമ്മളത് കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു അല്ലെ? അവരും അവിടെ ഉണ്ട്. ദാസ്യരസത്തിൽ ഭഗവാനെ സഹായിക്കുന്നു, ആ ഗോവർദ്ധനം ഉയർത്താനും എല്ലാം ദാസന്മാരെ പോലെ ഭഗവാനെ സേവിക്കുന്നവരുണ്ട്. പിന്നെന്താണ്, സഖ്യരസത്തിൽ ഭഗവാന്റെ കൂട്ടുകാരുണ്ട്. അവിടെ ഇന്ന് കൃഷ്ണനെ കളിയാക്കിയൊക്കെ ചെയ്യും. മധുമംഗലും സുബലും എല്ലാരും അവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് അവിടെ ഭഗവാനെ ഇങ്ങനെ കളിയാക്കും, ഓരോ കമന്റുകളൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പിന്നെന്താണ്, വാത്സല്യരസം. കാരണം അവിടെ യശോദാമ്മയുണ്ട്, നന്ദമഹാരാജുണ്ട്, രോഹിണി മാതയുണ്ട്, അങ്ങനെ മുതിർന്ന ഗോപിമാരുണ്ട്. എല്ലാരും വാത്സല്യരസത്തിലാണ് അവിടെ ഭഗവാനെ സേവിക്കുക. പിന്നെയോ മാധുര്യരസം. അവിടെ ആരുണ്ട്? രാധാറാണിയുണ്ട്, മറ്റു ഗോപിമാരുണ്ട് മാധുര്യരസത്തിൽ സേവ ചെയ്യുന്ന. അപ്പൊ ഈ ഗോവർദ്ധനം ഉയർത്തിയ ആ സമയത്ത് 5 രസങ്ങളും നടക്കുന്നതാണ് ഗോവർദ്ധന ലീലയിൽ. ഇനി ഈ ഗോവർദ്ധനത്തെക്കാൾ ഉയർന്ന ഏത് ധാമമാണ്, ഏത് സ്ഥലമാണ് പറയുന്നത്? രാധാകുണ്ഡം. രാധാകുണ്ഡം എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാന്റെ പ്രേമം കവിഞ്ഞൊഴുകുന്നതാണ് രാധാകുണ്ഡം. ഭഗവാന്റെ പ്രേമം കവിഞ്ഞൊഴുകുന്ന സ്ഥലം രാധാകുണ്ഡം. അവിടെ രാധാറാണി തന്നെ ഒരു വെള്ളമായിട്ട് മാറുന്നതാണ്. ദ്രാവക രൂപത്തിലുള്ള രാധാറാണിയാണ് രാധാകുണ്ഡം. രാധാകുണ്ഡത്തിലെ ഒരു തുള്ളി വെള്ളത്തിൽ തന്നെ അനേകം നദികൾ അടങ്ങിയിരിക്കുന്നു രാധാകുണ്ഡില്. അപ്പോ ഏറ്റവും മാധുര്യ രസത്തിന്റെ ഏറ്റവും ഉയർന്ന തരമാണ് അത്. ആരാണ്? രാധാറാണിക്കാണുള്ളത്. ആ രാധാറാണി തന്നെയാണ് രാധാകുണ്ഡം. അതുകൊണ്ടാണ് നമ്മൾ രാധാകുണ്ഡത്തിൽ പോയാൽ ഗൗഡിയ വൈഷ്ണവർ സാധാരണ അവിടെ ചവിട്ടാതിരിക്കുന്നത്. അതുകൊണ്ടാണ്. നമ്മളിപ്പോ പറഞ്ഞ ശ്രേണി ഏതൊക്കെയാണ്? വൈകുണ്ഠത്തെക്കാൾ ഉയർന്നതാണ് മധുരാപുരി, മധുരയേക്കാൾ ഉയർന്നതാണ് വൃന്ദാവനത്തെക്കാൾ ഉയർന്നത് ഗോവർദ്ധനം, അതിലും ഉയർന്നത് മധുര എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലം ആത്മീയമായി മധുര എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലം ആത്മീയമായി വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. മധുരാപുരിയേക്കാൾ ശ്രേഷ്ഠമായത് കൃഷ്ണന്റെ രാസലീല
വിനോദങ്ങൾ കാരണം വൃന്ദാവനം അതീന്ദ്രിയ വനമാണ് വൃന്ദാവനം. വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമായത് ഗോവർദ്ധന മലയാണ്. കാരണം ഇത് കൃഷ്ണന്റെ ദിവ്യമായ കൈകൊണ്ട് ഉയർത്തിയതാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ വിവിധ സ്നേഹപരമായ വിനോദങ്ങൾ നടന്ന സ്ഥലമായിരുന്നു അത്. കൂടാതെ എല്ലാറ്റിനും ഉപരിയായി അതിശ്രേഷ്ഠനായ ശ്രീ രാധാകുണ്ഠം പരമോന്നതമായി നിലകൊള്ളുന്നു. കാരണം ഇത് ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ അമൃത പ്രേമത്താൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഗോവർദ്ധന മലയുടെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദിവ്യമായ രാധാകൃഷ്ണനെ സേവിക്കാൻ മനസ്സില്ലാത്ത ബുദ്ധിമാനായ വ്യക്തി എവിടെയാണ്? അപ്പൊ ആരാണ് ഇങ്ങനെയുള്ള രാധാകുണ്ഡത്തെ സേവിക്കാതിരിക്കുന്നത് എന്നാണ് രൂപഗോസ്വാമി ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആരാണ് ഇത്രയും ശ്രേഷ്ഠമായ രാധാകുണ്ഡത്തെ സേവിക്കാതിരിക്കുന്ന ആരാണ്? ആ മലയുടെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദിവ്യമായ രാധാകുണ്ഡം അവ സേവിക്കാൻ മനസ്സില്ലാത്ത ഏത് വ്യക്തിയാണ് ഇവിടെ ഉള്ളത്? അപ്പൊ ഓരോന്നും ഇവിടെ വിശദീകരിക്കുകയാണ്. ആത്മീയ ലോകം, വൈകുണ്ഠം. അപ്പൊ വൈകുണ്ഠത്തിൽ നമുക്ക് ഇവിടെ കാണാം ഭഗവാൻ അവിടെ ലക്ഷ്മി നാരായണനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ മാധുര്യഭാവം ഉണ്ടെങ്കിൽ അത് ലക്ഷ്മി ദേവിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാരും ദാസ്യഭാവത്തിലാണ് ഭഗവാനെ സേവിക്കുക. അവിടെ ഭഗവാൻ ജനനമോ പിതാവോ മാതാവോ അങ്ങനെ ആരുമില്ല. അപ്പോ ഈ വൈകുണ്ഠം ആത്മീയ ലോകത്താണ്. ആത്മീയ ലോകം 4/3 ഭാഗം ആത്മീയ ലോകമാണ്. അത് ഭൗതിക ലോകത്തെക്കാൾ ഉയർന്നതാണ്. ഭഗവാന്റെ സൃഷ്ടിയിലെ 3/4 ഭാഗം ആത്മീയ ലോകമാണ്. ഭഗവാൻ അവിടെ ഐശ്വര്യഭാവത്തിലാണ്. കൂടാതെ ഭഗവാന്റെ ആ വൈകുണ്ഠത്തിൽ താമസിക്കുന്ന ആൾക്കാരും അവരുടെ എല്ലാരും ഭഗവാന്റെ അതേ രൂപത്തിൽ ഭുജങ്ങളായിരിക്കും കൂടെ ഉള്ളവർക്കും. അവിടെ എല്ലാരും ഐശ്വര്യത്തോടു കൂടിയാണ് ഭഗവാന്റെ സേവിക്കുന്നത്. ഇനി മധുരയോ അത് ഭൗതിക ലോകത്താണ്. പക്ഷേ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ അവിടെ ദേവകിക്കും വസുദേവർക്കും മകനായിട്ട് ജനിച്ചു. അത് മധുരയിലാണ്. അതുകൊണ്ടാണ് മധുരാധാം വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമായത്. ഇനി വൃന്ദാവനത്തിൽ 12 വനങ്ങളുണ്ട്. 12 വനങ്ങളാണ് വൃന്ദാവനത്തിലുള്ളത്. അപ്പൊ വൃന്ദാവനത്തിലെ ഈ 12 വനങ്ങൾ, ഈ വനങ്ങളിലാണ് ഭഗവാന്റെ പല പല ലീലകൾ നടക്കുന്നത്. ഈ വനങ്ങളിലാണ്. ഇവിടെയാണ് ഭഗവാൻ തന്റെ ഗോപന്മാരുമായിട്ട് പശുക്കളെ മേച്ച് നടക്കുന്നതും കളിക്കുന്നതും ചിരിക്കുന്നതും എല്ലാ ലീലകളും, പിന്നെ ഗോപിമാരുമായിട്ടുള്ള ലീലകളെല്ലാം ഈ വൃന്ദാവനത്തിൽ നടക്കുന്നു. അപ്പൊ ഈ വനങ്ങൾ യമുനയുടെ കിഴക്ക് വശവുമുണ്ട്, പടിഞ്ഞാറ് വശവുമുണ്ട്. യമുനയുടെ കിഴക്ക് വശം 5 വനങ്ങളും യമുനയുടെ പടിഞ്ഞാറ് വശം 7 വനങ്ങളും ഉണ്ട്. അപ്പൊ 5 7 12. അതാണ് 12 വനങ്ങൾ. 12 വനങ്ങൾ. ഭഗവാന്റെ വിവിധ വിനോദങ്ങൾക്ക് പേരുകേട്ട താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ 12 വനങ്ങൾ ഉള്ളതിനാൽ വൃന്ദാവനത്തിലെ ഉൾവനങ്ങൾ മധുരയേക്കാൾ ശ്രേഷ്ഠമായി കാണപ്പെടുന്നു. അപ്പൊ ഈ 12 വനങ്ങള് 5 എണ്ണം കിഴക്ക് വശത്തും യമുനയുടെ കിഴക്ക് വശത്തും പിന്നെ 7 എണ്ണം യമുനയുടെ പടിഞ്ഞാറ് വശത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പോ ഈ വനങ്ങളാണ് ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. താലവനം, കാമ്യവനമുണ്ട്, മധുവനം, ബഹുലവനം, പിന്നെ ബന്ധീരവനം, മഹാവനം, ബില്വവനം, ഭദ്രവനം, അങ്ങനെ അനേകം ഈ 12 പേരുകളുണ്ട്. അപ്പൊ ഈ വനങ്ങളിൽ എല്ലാം എന്താണ്? ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളാണ് ഈ 12 വനങ്ങളും. അപ്പോ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠം. ഇനി ഗോവർദ്ധന പർവ്വതം. നമ്മൾ പറഞ്ഞു ഗോവർദ്ധന പർവ്വതം വൃന്ദാവനവാസികളെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്റെ കൈകൊണ്ട് ഗോപപാലന്മാർ പശുക്കളും എല്ലാം അഭയം തേടിയത് ഈ ഭഗവാൻ കൈകൊണ്ട് ഉയർത്തിയ ഈ ഗോവർദ്ധനത്തിന് താഴെയാണ്. അപ്പൊ ഈ ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ ഉയർന്നതായി കാണപ്പെടുന്നു. എന്നാൽ ഈ വനങ്ങളെക്കാൾ ശ്രേഷ്ഠമായത് ദൈവിക ഗോവർദ്ധന പർവ്വതമാണ്.
കൃഷ്ണൻ ഗോവർദ്ധന കുന്നിനെ ഒരു കുട പോലെ ഉയർത്തി തന്റെ സഹപ്രവർത്തകരായ വ്രജത്തിലെ നിവാസികളെ കോപാകുലനായ ഇന്ദ്രൻ അയച്ച തോരാത്ത മഴയിൽ നിന്ന് രക്ഷിക്കാൻ തന്റെ താമര പോലുള്ള മനോഹരമായ കൈകൊണ്ട് ഉയർത്തി. ഗോവർദ്ധന കുന്നിലാണ് കൃഷ്ണൻ തന്റെ പശു പരിപാലന സുഹൃത്തുക്കൾക്കൊപ്പം പശുക്കളെ പരിപാലിക്കുന്നത്. അപ്പൊ ഈ കുന്നിലാണ് ശരിക്കും ഭഗവാൻ പശുക്കളെ മേച്ച് ഈ കുന്നിലാണ് പോകുന്നത് സുഹൃത്തുക്കൾക്കൊപ്പം. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗോവർദ്ധനത്തിന്റെ താഴെയാണ് ഭഗവാൻ. ഈ ഗോവർദ്ധനത്തിന്റെ ചോട്ടിൽ എല്ലാ ഗോപിമാരും ഗോപന്മാരും യശോദാമയെ നന്ദമഹാരാജും മുതിർന്ന ഗോപിമാരും ബാക്കി ഈ വൃന്ദാവന നിവാസികളെല്ലാരും സ്ഥിതി ചെയ്ത ആ 7 ദിവസം 7 ദിനരാത്രങ്ങൾ ഉറങ്ങാതെ ഒന്നും ഭക്ഷിക്കാതെ എല്ലാരും ആനന്ദത്തിലായിരുന്നു. കാരണം ഭഗവാൻ എല്ലാ സമയം അവരുടെ കൂടെ ഉണ്ട്. നേരത്തെ ഗോപന്മാർക്ക് പകല് മാത്രമേ കാണാൻ പറ്റൂ, രാത്രി കാണാൻ പറ്റില്ല. ഗോപിമാർക്ക് രാത്രിയെ കാണാൻ പറ്റൂ, ഭഗവാനെ പകല് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ആ 7 ദിവസം ഫുൾ ടൈം എല്ലാവർക്കും ഭഗവാനെ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പൊ ആ ഗോവർദ്ധന പർവ്വതമാണ് എവിടെ വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത്. അവിടെയും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ രാധയുമായി കൂടിക്കാഴ്ച നടത്തി സ്നേഹത്തോടെ വിനോദങ്ങളിൽ ഏർപ്പെട്ടു. അപ്പൊ രാധാറാണിയുമായിട്ടുള്ള പല വിനോദങ്ങളും ഈ ഗോവർദ്ധന പർവ്വതത്തിൽ നടക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കാണാം, കണ്ടോ, ഭഗവാൻ ഇത് ഉയർത്തി നിൽക്കുമ്പോൾ എല്ലാരും അവിടെയുണ്ട്. പശുക്കൾക്കും എല്ലാവർക്കും ആ ഭഗവാനെ കണ്ട് ആ ഭാവത്തിൽ ഇരിക്കുകയാണ്. ഇവിടെ ആചാര്യന്മാരെ ഈ ഗോവർദ്ധന ലീലയില് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഭഗവാൻ ആ ഗോവർദ്ധനത്തിന്റെ ചോട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഇടക്കണ്ണിട്ട് രാധാറാണിയെ നോക്കുന്നതും, പിന്നെ മറ്റു ഗോപന്മാര് സഖ്യരസത്തിലുള്ള ഗോപന്മാര് ഭഗവാനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നതും, പിന്നെ യശോദാമയും നന്ദമഹാരാജും വ്യാകുലത്തോടെയോ എന്റെ മകൻ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത് അവന് വല്ലതും പറ്റുമോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നതും, അങ്ങനെ എല്ലാ ഭാവങ്ങളും 5 രസങ്ങളും ഈ ഗോവർദ്ധനത്തിന് ചുവട്ടിലാണ് നടന്നത്. ഇനി രാധാകുണ്ഡം. ഗോവർദ്ധനത്തിന്റെ കണ്ണുകളാണ് രാധാകുണ്ഡവും ശ്യാമകുണ്ഡവും. അപ്പൊ നമുക്കിവിടെ കാണാം, രാധാകുണ്ഡമാണ് ഈ വലിയ സ്ക്വയർ പോലുള്ളത്. ഈ ഇങ്ങനെ ഷേപ്പ് ഒന്ന് വളഞ്ഞൊക്കെ ഇരിക്കുന്നത് ഇത് ശ്യാമകുണ്ടാണ്. അപ്പൊ ശ്യാമകുണ്ട്, രാധാകുണ്ട്, ഈ 2 കുണ്ഡവും 2 കുളങ്ങളും ഗോവർദ്ധനത്തിന്റെ കണ്ണുകളാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്യന്മാർക്ക്, അതായത് ഗോസ്വാമിമാർക്ക് നിർദ്ദേശം കൊടുത്തതാണ് ഈ രാധാകുണ്ഡം കണ്ടുപിടിക്കുക എന്നുള്ളത്. ചൈതന്യ മഹാപ്രഭു, കാരണം ഇത് എന്താ സംഭവിച്ചത്, രാധാകുണ്ഡം മറഞ്ഞിരിക്കുമായിരുന്നു ഒരുപാട് കാലം. ആർക്കും അറിയില്ലായിരുന്നു രാധാകുണ്ഡം. ഒരു ചെറിയ ഒരു കുളമായിരുന്നു. ഇപ്പം 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ഈ സ്ഥലം കണ്ടുപിടിക്കുകയും ഇത് വിപുലീകരിക്കാനായിട്ട് തന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഗോസ്വാമിമാർക്ക് നിർദ്ദേശം കൊടുത്തു. ഇതാണ് രാധാകുണ്ട്. അപ്പൊ രൂപ ഗോസ്വാമിയും രഘുനാഥദാസ് ഗോസ്വാമിയും രാധാകുണ്ഡത്തെ വിപുലീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ വലിയ തടാകം കാണാനുള്ള കാരണം രൂപ ഗോസ്വാമിയും രഘുനാഥദാസ് ഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം കൊണ്ട് ഇതിനെ വിപുലീകരിച്ചത് കൊണ്ടാണ്. അപ്പൊ ആധ്യാത്മികമായി ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും, ഈ രാധാകുണ്ടിന്റെ തീരത്ത് വസിക്കാനായിട്ട് ശ്രമിക്കും. ഈ രാധാകുണ്ടിന്റെ തീരത്ത് വസിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും വസിക്കാൻ സാധിക്കില്ല. കാരണം അത്രയും ഉയർന്ന ഭക്തി ഉള്ളവർക്ക് മാത്രം, അങ്ങനെ നിസ്സാരമല്ല ഈ രാധാകുണ്ടിന്റെ തീരത്ത് താമസിക്കുക എന്ന് പറഞ്ഞു. കാരണം വൃന്ദാവനത്തില് നമ്മൾ ചെയ്യുന്ന അപരാധങ്ങൾ, നമ്മള് വൃന്ദാവനത്തിൽ ചെയ്യുന്ന ഭക്തി 1% ചെയ്താൽ അതിന് 10 മടങ്ങ് അല്ല 100 ഇരട്ടി ഫലമാണ് കിട്ടുക. അതേ പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അപരാധം ചെയ്താൽ അതും 100 ഇരട്ടിയായിട്ട് നമുക്ക് അപരാധത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇതുപോലുള്ള ധാമില് സാധാരണ ആൾക്കാർ പോയി താമസിക്കരുത് എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിയിൽ ഉയർന്ന് നമ്മുടെ ആധ്യാത്മിക ഗുരുക്കന്മാരുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം ധാമിൽ പോയി നമുക്ക് വസിക്കാം.
അപ്പൊ ഇവിടെ രൂപഗോസ്വാമി പറയുന്നത് അത്ര ആധ്യാത്മിക ബുദ്ധിയുള്ള ഉയർന്ന ഭക്തർ ആ രാധാകുണ്ഡത്തിന്റെ തീരത്ത് താമസിക്കാൻ ശ്രമിക്കും. അപ്പോ രാധാകുണ്ഡത്തിന്റെ ഭാവം നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുക. അതാണ് ആ ഭാവം. നമ്മൾ അവിടെ പോയി താമസിക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പം ഫിസിക്കലി നമ്മൾ അവിടെ പോയി താമസിക്കുക എന്നല്ല, ആ ഭാവം നമ്മളുടെ ഉള്ളിൽ നിറയ്ക്കുക. അപ്പൊ എന്താണ് രാധാകുണ്ടിലെ ആ ഭാവം എന്ന് പറഞ്ഞാൽ, അത് രാധാറാണിക്ക് ഭഗവാനോടുള്ള ആ കൃഷ്ണ പ്രേമം കവിഞ്ഞൊഴുകുകയാണ്. ഇതുപോലെ നമ്മൾ ആചാര്യ സീരീസിൽ കണ്ടു, ഒരു ഭക്തന് ഇങ്ങനെ ഒരു കുടം നിറച്ച് കൃഷ്ണപ്രേമം കൊടുക്കുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു. അതാരാന്ന് ഓർമ്മയുണ്ടോ? പത്മാ നദിയില് അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് തന്നെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഇങ്ങനെ ഒരു ഭക്തൻ ജനിക്കും, ആ ഭക്തൻ വരുമ്പോ പത്മാ നദിയുടെ അടുത്ത് പറയും ഈ കൃഷ്ണപ്രേമം അവന് കൊടുക്കണം. അപ്പൊ എനിക്ക് എങ്ങനെ മനസ്സിലാവും അത് ഈ വ്യക്തിയാണ് എന്ന്? അത് അവൻ വരുമ്പോ തന്നെ നിനക്ക് ഈ അലകളെല്ലാം ഈ നദി കരകവിഞ്ഞ് ഒഴുകാൻ തുടങ്ങും, അപ്പൊ നിനക്ക് മനസ്സിലാകുമെന്ന് പത്മാ നദിയോട് പറയും. അതാണ് ഹരിദാസ് ഠാക്കൂർ. അല്ല മാതാജി, അത് നരോത്തം ദാസ് ഠാക്കൂറാണ്. നരോത്തം. അപ്പോ നരോത്തമന് ആ കൃഷ്ണപ്രേമം ലഭിച്ചത് പത്മാ നദിയിലാണ്. കാരണം ഭഗവാൻ അത് കൊടുക്കുകയാണ് ചെയ്തത്. ആ പത്മാ നദിക്ക് കൊടുത്തിട്ട് നരോത്തം വരുമ്പോ അവന് ഈ കൃഷ്ണപ്രേമം കൊടുക്കാൻ പറയും. അതേപോലെ ഈ രാധാകുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാനോടുള്ള രാധാറാണിയുടെ ആ കൃഷ്ണപ്രേമം കരകവിഞ്ഞ് ഒഴുകുന്ന സ്ഥലമാണ് ഈ രാധാകുണ്ഡം. അപ്പൊ പരമോന്നതമാണ്. ശരിക്കും ഈ രാധാകുണ്ഡം പരമോന്നതമാണെന്ന് ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഉള്ളവർക്ക് മാത്രമേ അറിയൂ. മറ്റു വൈഷ്ണവ പരമ്പരയിലുള്ളവർക്ക്, ഇപ്പൊ ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായത്തിലുള്ളവർക്കൊന്നും ഇതാണ് ഏറ്റവും പരമോന്നത സ്ഥാനമെന്ന് അവർ സ്വീകരിക്കില്ല. പക്ഷെ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പോയി തിരുത്താൻ ശ്രമിക്കരുത്. കാരണം അവരെ വേറൊരു ഭാവത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്. നമുക്കൊരിക്കലും എന്റെ ഭാവത്തിലാകണം ഈ ആള് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോരുത്തരും ഓരോ ഭാവത്തിലാണ്. ചിലര് മാധുര്യ രസത്തിലായിരിക്കും, ദാസ്യ രസത്തിലായിരിക്കും. അപ്പൊ ശ്രീ സമ്പ്രദായത്തിലുള്ളവർ പരമോന്നതമായി കാണുന്നത് ഐശ്വര്യഭാവത്തിലുള്ള വൈകുണ്ഠ വാസിയായിട്ടുള്ള നാരായണനെയാണ്. അപ്പൊ അവരുടെ അടുത്ത് രാധാകുണ്ഡമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ അവരെ തിരുത്താൻ പോകരുത്. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികൾ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ വരുന്നവരാണ് വർക്കാണ് രാധാകുണ്ഡം പരമോന്നതമായ സ്ഥാനം. അപ്പൊ എങ്ങനെയാണ് ഈ രാധാകുണ്ഡവും ശ്യാമകുണ്ഡവും പ്രകടമായത്? രാധാകുണ്ഡം ശ്യാമകുണ്ഡം പ്രകടമായ ആ കഥ ആരംഭിക്കുന്നത് ഏത് അസുരനെ വധിക്കുമ്പോഴാണ്? ഏത് രൂപത്തിലുള്ള അസുരനെ ഭഗവാൻ വധിക്കുമ്പോഴാണ്? ഹരേ കൃഷ്ണ. രേണുകാസുരനാണോ? അല്ല. കഴിഞ്ഞ ബാച്ചിലുണ്ടായിരുന്ന മാതാജിമാർക്ക് അറിയായിരിക്കുമല്ലോ. ഹരേ കൃഷ്ണ. ആരോടെ അനക്കമില്ല ഇവിടെ. മറന്നുപോയോ? ഞാനൊരു ക്ലൂ തരാം. അതായത് രാധാറാണി കൃഷ്ണനോട് പറയും, നീ പാപമാണ് ചെയ്തത്, നീ ഈ അസുരനെ വധിക്കാൻ പാടില്ല. അപ്പൊ ഏത് രൂപത്തിലായിരിക്കും ആ അസുരൻ വന്നത്? പേര് പറഞ്ഞില്ലേലും കുഴപ്പമില്ല, ഏത് രൂപമാണ്? മത്സാസുരനാണോ? പശുവിന്റെ രൂപത്തില്? പശു അല്ല, കാളയുടെ രൂപത്തിൽ വരുന്ന അസുരന്റെ പേര് അരിഷ്ടാസുരനാണ്. അരിഷ്ടാസുരൻ കാളയുടെ രൂപത്തിൽ വന്നതുകൊണ്ട് ഭഗവാൻ ആ അസുരനെ വധിക്കും. അപ്പൊ രാധാറാണി ഇങ്ങനെ കളിക്ക് കൃഷ്ണനോട് പറയും, കൃഷ്ണ നീ വലിയ പാപമാണ് ചെയ്തത്, നീ ഒരു കാളയെ വധിക്കുന്നു. കാളയെ വധിച്ചാൽ അത് ഈ ലോകത്തുള്ള എല്ലാ പുണ്യ നദിയിലും പോയി കുളിച്ചാലേ നിന്റെ ഈ പാപം മാറത്തുള്ളൂ എന്ന് പറയും. അപ്പം കൃഷ്ണൻ പറയാ, അതിനിത് അസുരനല്ലേ, അസുരനായാലും അവൻ കാളയുടെ രൂപത്തിലാണ് വന്നത്, അതുകൊണ്ട് നീ കാളേനെയാണ് വധിച്ചത് എന്ന് പറഞ്ഞ് കൃഷ്ണന്റെ അടുത്ത്
രാധാറാണി പറയും, നീ അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വരണ്ട, നീ ഒരു പാപിയാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. അപ്പോ എല്ലാ നദിയിലും പോയി കുളിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്യും? എല്ലാ നദികളെയും ഭഗവാൻ ഇങ്ങനെ വിളിക്കും. അപ്പൊ എല്ലാ നദികളും കൂടെ വന്ന് ഭഗവാൻ ഒരു കുളം ഉണ്ടാക്കി കൊടുക്കും. അതാണ് നമ്മൾ ഈ കാണുന്ന ശ്യാമകുണ്ഡം. ഇവിടെ കാണുന്ന ഇങ്ങനെ ഈ ഒരു സ്ക്വയർ അല്ലാത്ത ഷേപ്പിൽ ഇരിക്കുന്ന ഈ പിക്ചറിൽ കാണാം, ഇതാണ് ശ്യാമകുണ്ഡം. അപ്പൊ ഈ ശ്യാമകുണ്ഡത്തില് ഭഗവാൻ കുളിക്കും. കുളിച്ചു കഴിഞ്ഞിട്ട് കൃഷ്ണൻ പറയും, എന്റെ പാപമെല്ലാം കഴിഞ്ഞു. പക്ഷേ രാധേ, നീ പാപമല്ലേ ചെയ്തത്? നീ ഒരു അസുരനെയാണ് സപ്പോർട്ട് ചെയ്തത്. ഒരു അസുരന് വേണ്ടി നീ വാദിച്ചു. അതുകൊണ്ട് നീ ചെയ്തത് പാപമാണ്. അതുകൊണ്ട് നീയും എല്ലാ നദികളിലും കുളിക്കണം എന്ന് പറയും. അപ്പോ രാധാറാണി എന്ത് ചെയ്യും? രാധാറാണിയും ഇതുപോലെ കുണ്ഠമുണ്ടാക്കും. എങ്ങനെയാണ്? തന്റെ രാധാറാണിയും ബാക്കിയുള്ള സഖിമാരും കൂടെ ചേർന്ന് കയ്യിലെ കുപ്പിവള പൊട്ടിച്ച് ആ കുപ്പിവള കൊണ്ട് ഇങ്ങനെ കുഴിച്ചാണ് ആ കുണ്ഡം നിർമ്മിക്കുന്നത്. അപ്പൊ രാധാറാണി ഇങ്ങനെ കുണ്ഡം നിർമ്മിക്കുന്നത് കണ്ടപ്പോ ബാക്കിയുള്ള നദികളെല്ലാരും രാധാറാണിയോട് അപേക്ഷിക്കും, ഞങ്ങൾക്കൂടെ ഒരു സേവ തരുവോ, ഞങ്ങൾ എല്ലാരും നദിയായിട്ട് ഈ കുണ്ഡത്തിൽ വന്ന് കഴിഞ്ഞോട്ടെ എന്ന് രാധാറാണിയോട് അപേക്ഷിക്കും. അപ്പൊ രാധാറാണി സമ്മതിക്കും. അങ്ങനെ എല്ലാ നദികളും രാധാകുണ്ഡത്തിൽ വരുന്നു. അതാണ് രാധാറാണിക്ക് ഭഗവാനുള്ള പ്രേമം നിറഞ്ഞിരിക്കുന്ന ആ കുണ്ഡമാണ്. ആ കുണ്ഡത്തിലെ ഒരു തുള്ളി വെള്ളം എടുത്താലും എല്ലാ നദികളും അടങ്ങി ഇരിക്കുന്നതാണ് രാധാകുണ്ഡം. ഈ വലിയ സ്ക്വയർ ആയിട്ട് കാണുന്നതാണ് നമ്മുടെ രാധാകുണ്ഡം. അതിനുശേഷം കൃഷ്ണൻ പറയും, ഏറ്റവും ഉയർന്ന സ്ഥലം, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം. അങ്ങനെ കൃഷ്ണൻ വന്ന് രാധാകുണ്ഡത്തിൽ കുളിക്കുന്നുണ്ട്. അപ്പോ നമ്മള് മനസ്സിലാക്കേണ്ടത് ഈ രാധാകുണ്ഡമാണ് ഏറ്റവും ഉയർന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം ഇന്നത്തെ കാലത്തുള്ളവരുടെയൊക്കെ ധാരണ എന്താണ്? അവരെല്ലാം ഒരു സാങ്കല്പിക ലോകത്തിലാണ്. എനിക്ക് എന്ത് കിട്ടും, എന്ത് നേടാം, എല്ലാം വെട്ടിപ്പെടുക്കുകയും സ്വപ്നം കണ്ടും ഇങ്ങനെ നടക്കുകയാണ്. എല്ലാം എനിക്ക് വേണം എന്നുള്ള അസാധാരണമായിട്ടുള്ള ഒരു സാങ്കല്പികമായ ഒന്നിന്റെ പുറകെയാണ് പോകുന്നത്. ശാശ്വതമല്ലാത്ത ഒന്നിന്റെ പുറകെ, ക്ഷണികമായിട്ടുള്ള സന്തോഷത്തിന്റെ പുറകെ പോവുകയാണ്. അപ്പൊ ഇങ്ങനെ അവർക്ക് എന്താണ് ഈ സിനിമാ കഥകളും അല്ലെങ്കിൽ കാൽപ്പനികമായിട്ടുള്ള കഥകളും അതിലാണ് അവർക്ക് ആകർഷണം. അതിന്റെ ഫലം എന്താണ്? അവർക്ക് ഒരു ദൈവവിശ്വാസമില്ല, അവരുടെ ബോധത്തിന് വളർച്ചയില്ല. ഇപ്പൊ ഭൗതിക ലോകമല്ല നമ്മളുടെ ലക്ഷ്യം. അതാകെ നമ്മുടെ ഒരു ദുർഗുണ പാഠശാലയിൽ വന്ന് നിർത്തിയേക്കുവാ. നമ്മൾ തെറ്റ് ചെയ്തത് കൊണ്ട് നമ്മളെ ഒന്ന് കറക്ഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്ന സ്ഥലമാണ്. നമ്മളിങ്ങനെ വന്നതാണ്. നമ്മൾ അവിടെ ആധ്യാത്മിക ലോകത്തുള്ള ആൾക്കാരായിരുന്നു. അവിടെ നമ്മൾ പാപം ചെയ്തത് കൊണ്ട് ഇവിടെ വന്നു. അപ്പൊ ഇവിടെ ഭൗതിക ലോകത്ത് നമുക്കറിയാം, ആരെങ്കിലും തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ജയിലിൽ കൊണ്ടിടും. ജയിലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവര് അവിടെ നിന്ന് പാഠം പഠിച്ച് അവർക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് വെറുതെ വിടും. അതേപോലെ നമ്മൾ ജയിലിൽ കിടക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ ഇവിടെ ഓരോന്ന് വെട്ടിപ്പെടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ളത്. അപ്പോ ഈ ധാമിനെ കുറിച്ചൊക്കെ നമ്മള് നിരന്തരം കേൾക്കണം. ഉയർന്ന ഭക്തന്മാരിൽ നിന്ന് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ കേൾക്കണം. കേട്ടാൽ മാത്രമേ നമുക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്തുള്ളവർക്കോ ഇതൊന്നും കേൾക്കാൻ താല്പര്യമേ ഇല്ല. ആ സമയത്ത് FM അല്ലെങ്കിൽ യൂട്യൂബും ടിവിയും ഇതെല്ലാം കണ്ട് സിനിമകളും കഥകളും ഒക്കെ കേൾക്കാനാണ് താല്പര്യം. ഇതൊക്കെ നമ്മൾ കേൾക്കേണ്ട എന്താണ്? ഇതുപോലെയുള്ള ആധ്യാത്മികമായ കാര്യമാണ്. ഈ നമ്മൾ ധാമത്തിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ധാമത്തിനെ കുറിച്ച് കേൾക്കണം. കേട്ട് വേണം നമ്മൾ കാണാൻ. ധാമിനെ കണ്ണുകൊണ്ടല്ല, ചെവിയിലൂടെയാണ് നമ്മൾ വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചെവിയിലൂടെയാണ് ആ ധാമിനെ കാണേണ്ടത്. അല്ലാതെ കാണുമ്പോ എന്താണ്? ഇതില് നല്ല സ്ഥലം എന്റെ ആണല്ലോ, ഇവിടൊക്കെ എന്താ ഇവിടെ വൃത്തിയില്ലല്ലോ, ഈ ആൾക്കാരൊക്കെ എന്താ ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തകൾ വരും. അതുകൊണ്ടാണ് ഭക്തന്മാരുടെ കൂടെ നമ്മള് ഫാമിലി ആയിട്ട് ഒരു ടൂർ പോകുന്ന പോലെ അല്ല ധാമിൽ പോകേണ്ടത്. ഈ ധാമിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ശുദ്ധ ഭക്തന്മാരുടെ കൂടെ, ഉയർന്ന ഭക്തന്മാരുടെ, മധ്യമാധികാരി, ഉത്തമാധികാരി, അങ്ങനത്തെ ഉയർന്ന ഭക്തന്മാരുടെ കൂടെ
പോകണം. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആ ധാമിനെ കുറിച്ചുള്ള വർണ്ണനകൾ നമ്മൾ അവിടെ നിന്ന് ചെവിയിലൂടെ കേട്ട് അത് കാണണം. അങ്ങനെയാണ് നമ്മൾ ധാം കാണേണ്ടത്. ഗോവർദ്ധനത്തിന്റെ ചുവട്ടിലുള്ള രാധാകൃഷ്ണൻ രാധാകുണ്ഡം എല്ലാവരേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം അവിടെയാണ് കൃഷ്ണനോടുള്ള സ്നേഹം കവിഞ്ഞൊഴുകുന്നത്. കൃഷ്ണനും രാധയും തമ്മിലുള്ള നിത്യസ്നേഹത്തിന്റെ നിരവധി ഓർമ്മകളുടെ ഇടമാണ് ഇവിടം എന്നതുകൊണ്ട് വിപുലമായ ഭക്തർ രാധാകുണ്ഡത്തിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഉയർന്ന ഭക്തർ രാധാകുണ്ഡത്തിൽ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതാണ് രാധാകുണ്ഡം, വളരെ ഉയർന്ന സ്ഥലം. അപ്പോ നമ്മുടെ രൂപ ഗോസ്വാമിക്ക് എന്തുകൊണ്ടാണ് രാധാകുണ്ഡത്തിലോട് ഇത്ര പ്രാധാന്യം കാണിക്കാൻ കാരണം? രൂപ ഗോസ്വാമി രാധാകുണ്ഡത്തിനോട് പ്രാധാന്യം കാണിക്കാനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിനോട് ആര് നിർദ്ദേശിച്ചു രാധാകുണ്ഡത്തെ പുനരുദ്ധീകരിക്കാൻ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അതാണ് അദ്ദേഹം ഇത്രയും പ്രാധാന്യം. കാരണം ചൈതന്യ മഹാപ്രഭു ഇതൊക്കെ കണ്ടിട്ടും ഇതൊക്കെ നടന്നത്, ചൈതന്യ മഹാപ്രഭു ആരാണ്? കൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹത്തിനെ അറിയൂ ഇത് ശരിക്കും എവിടെയാണ് എന്ന്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഈ മറഞ്ഞു കടന്ന രാധാകുണ്ഡവും ശ്യാമകുണ്ഡവും നമുക്ക് തിരിച്ചു തന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അദ്ദേഹം അത്രയും ആഗ്രഹിച്ചു ഈ രാധാകുണ്ഡത്തെ തിരിച്ചു കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് രൂപ ഗോസ്വാമിക്ക് ഇത്ര പ്രാധാന്യം നമ്മുടെ രാധാകുണ്ഡിന് കൊടുക്കാനുള്ളത്. ഇനി നമ്മൾ വൃന്ദാവനത്തിൽ പോകുമ്പോൾ എങ്ങനെയാണ് തയ്യാറാകേണ്ടത്? തീർത്ഥാടനത്തിനായി നിങ്ങളുടെ ഹൃദയവും മനസ്സും തയ്യാറാക്കുക. പുസ്തകങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവ വായിച്ചുകൊണ്ട്. ഇപ്പൊ വൃന്ദാവനത്തെ കുറിച്ചുള്ള പുസ്തകങ്ങൾ നമുക്ക് വായിക്കാം. പിന്നെ പ്രാർത്ഥനകൾ, വൃന്ദാവനത്തിലെ പ്രാർത്ഥനകൾ. ഇപ്പൊ ഇവിടെ ശ്രീ രാധാ മദൻ മോഹൻ, രാധാ ഗോവിന്ദദേവ്, രാധാ ഗോപിനാഥ് ഈ വിഗ്രഹങ്ങൾ കാണാം. ഇതെല്ലാം സംബന്ധ അഭിധേയ പ്രയോജന ഇത് തരുന്ന വിഗ്രഹങ്ങളാണ്. ഇതെല്ലാം വൃന്ദാവനത്തിലുള്ള വിഗ്രഹങ്ങളാണ്. പിന്നീട് നമ്മള് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, വൃന്ദാവനത്തിൽ പോയി ധാമിൽ പോയാൽ നമ്മൾ അപരാധം ചെയ്യാൻ പാടില്ല. അപ്പൊ 10 അപരാധങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു, നാമാപരാധങ്ങൾ. അപ്പൊ ആ അപരാധം ഒഴിവാക്കിക്കൊണ്ട് വേണം നമ്മൾ വൃന്ദാവനത്തിൽ പോകാൻ. വിശുദ്ധ ധാം. ഇനി ധാമിൽ ചെന്നാൽ നമ്മൾക്ക് എങ്ങനെ ധാമിനെ സേവിക്കാം? ആ ധാമിനിൽ ഭഗവാൻ ചെയ്ത ഓരോ അടുത്ത് ചെല്ലുമ്പോ, ഇപ്പൊ ഗോവർദ്ധന മലയുടെ അടുത്ത് ചെല്ലുമ്പോ നമ്മൾക്ക് അവിടെ ഭഗവാൻ ഇത് ഉയർത്തിയ ആ ലീലകളെല്ലാം നമുക്ക് ഓർത്തെടുക്കാം. നമ്മൾ ശ്രവിച്ച, ചെവിയിൽ കൂടെ കേട്ട കാര്യങ്ങളെല്ലാം നമുക്ക് സ്മരിക്കാം. അങ്ങനെ ഓർമ്മിക്കുന്നു. ഓരോ സ്ഥലത്തും രാധാകുണ്ടിലെത്തിയാൽ രാധാറാണി എങ്ങനെയാണ് ഈ കുണ്ഡം നിർമ്മിച്ചതെന്നും എല്ലാം നമുക്ക് അവിടെ നടന്ന ഭഗവാന്റെ ലീലകളും എല്ലാം നമുക്ക് ഓർക്കാം. അങ്ങനെ ഓർമ്മിച്ച് ധാമിനെ സേവ ചെയ്യാം. കൂടാതെ അതിനെ മഹത്വവൽക്കരിക്കണം. അതായത് ഗ്ലോറിഫൈ ചെയ്യണം ഓരോ സ്ഥലവും. രാധാകുണ്ഡം എത്ര ഉയർന്നതാണ്, ഓരോ ധാമിനെ കുറിച്ചുള്ള വർണ്ണനകളെല്ലാം നമ്മൾ പറഞ്ഞ് കീർത്തിക്കണം. അതാണ് മഹത്വവൽക്കരിക്കണം. പിന്നെ ആ ധാമിനെ വൃത്തിയാക്കണം. അപ്പൊ വൃത്തിയാക്കുന്നതും ധാമിന് ചെയ്യുന്ന സേവനമാണ്. ഓക്കെ, അപ്പം നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. വ്യത്യസ്ത ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. ഏതൊക്കെയാണ്? വൈകുണ്ഠം, മധുരാപുരി, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം. വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് മധുരാപുരി. എന്തുകൊണ്ടാണ് മധുരാപുരി ശ്രേഷ്ഠം? ഭഗവാന്റെ ജന്മസ്ഥലം. ഭഗവാൻ അവതരിച്ചത്, അല്ലെ? ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് അവിടെയാണ്. ഭഗവാൻ ജനിച്ചത് മധുരയിലാണ്. ഇനി അതിനേക്കാൾ ശ്രേഷ്ഠമാണ് വൃന്ദാവനം. ഭഗവാന്റെ ഒരുപാട് രാസലീലകൾ നടന്ന സ്ഥലമാണ്. അവിടെ 12 വനങ്ങളിലും ഭഗവാന്റെ പല പല ലീലകൾ അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വൃന്ദാവനം ഉയർന്നത്. അതിലും ഉയർന്നത് ഏതാണ്? ശ്രേഷ്ഠമായത് ഗോവർദ്ധനം. കാരണം 5 രസങ്ങളുണ്ട്. 5 രസങ്ങളുണ്ട്. എപ്പോഴാണ് ഈ 5 രസവും നടന്നത്? ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധനം ഉയർത്തിയപ്പോ. അപ്പം അതിന്റെ മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ ഭഗവാൻ ആ കൈ കൊണ്ട് ഉയർത്തി.
ആ ഗോവർദ്ധനത്തെ തന്റെ കൈകൊണ്ട് ഉയർത്തി. അപ്പൊ എല്ലാ ഭക്തരും അതിന്റെ ഉള്ളില് സംരക്ഷണം കൊടുത്തു. ആ സംരക്ഷണ സമയത്താണ് 5 രസങ്ങളും ഒരേ സമയത്ത് ഭഗവാൻ അത് കൊടുത്തത്. എല്ലാവർക്കും ഒരേ സമയത്ത് 5 രസങ്ങളിലും ഭഗവാനെ എല്ലാവർക്കും സേവ ചെയ്യാൻ പറ്റിയത്. ഇനി അടുത്തത് ഏതാണ്? രാധാകുണ്ഡം. രാധാകുണ്ഡത്തിൽ കൃഷ്ണപ്രേമം കവിഞ്ഞൊഴുകിയിരിക്കുന്ന സ്ഥലമാണ് രാധാകുണ്ഡം. അപ്പോ ഇത് രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം രൂപഗോസ്വാമിയും രഘുനാഥ് ദാസ് ഗോസ്വാമിയും ഈ രാധാകുണ്ഡത്തെ പുനരുദ്ധീകരിച്ചു അല്ലെ. അപ്പോ അടുത്ത ചോദ്യമുണ്ട്. ശ്രീല രൂപ ഗോസ്വാമി എന്തുകൊണ്ടാണ് രാധാകുണ്ഡത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത്? മഹാപ്രഭു നിർദ്ദേശിച്ചത് കാരണമാണ് രാധാകുണ്ഡം. പിന്നെ കൂടാതെ ചൈതന്യ മഹാപ്രഭു അത്രയും അഭിലാഷം പ്രകടിപ്പിച്ചു, അത്രയും ആഗ്രഹിച്ചു ചൈതന്യ മഹാപ്രഭു ഇത് തിരിച്ചു കൊണ്ടുവരണം, ഈ കുണ്ഡത്തെ തിരിച്ച് പുനരുദ്ധീകരിച്ച് എല്ലാവർക്കും ഇവിടെ സേവ ചെയ്യാൻ ഒരു അവസരം കൊടുക്കണം. അത് മറഞ്ഞിരിക്കുവായിരുന്നു. അപ്പോ അതുകൊണ്ടാണ് മെയിൻ റീസൺ രൂപഗോസ്വാമി പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നീട് എന്താണ്? പിന്നെ നമുക്ക് പറയാം കൃഷ്ണപ്രേമം കവിഞ്ഞൊരുകയാണ്. അവിടെ രാധയുടെയും കൃഷ്ണന്റെയും ശാശ്വതമായിട്ടുള്ള ലീലാ വിലാസങ്ങളുടെ സ്മരണ ഉയർത്തുന്ന സ്ഥലമാണ്, ദിവ്യമായ സ്മരണ ഉയർത്തുന്ന ദിവ്യമായ സ്ഥലമാണ് ഈ രാധാകുണ്ഡം. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ ശ്ലോകം. ഇപ്പോ വിവിധ തീർത്ഥസ്ഥാനങ്ങളുടെ ആത്മീയ സ്ഥലങ്ങളുടെ തീർത്ഥസ്ഥലങ്ങളുടെ ഈ ശ്രേണിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതിനുള്ള റീസണും കണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ ക്ലാസ് ആദ്യമായി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ക്ലാസ്സില്? ഫസ്റ്റ് ടൈം? ഞാനുണ്ട്. ഗീത മാതാജി. അരെ നിർമ്മല മാതാജിയാണോ? അതെ അതെ. നിർമ്മല മാതാജി. ഓക്കെ. മാതാജി ഈ ബാച്ചില് ഫസ്റ്റ് ടൈം കയറിയതാണ് അല്ലെ? അതെ അതെ ശരി. മാതാജി ആദ്യം തൊട്ട് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ? ഇല്ല, ആദ്യത്തെ 2 എണ്ണം കേട്ടില്ല. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഒന്നും രണ്ടും കേട്ടില്ല. ശരി ശരി. അത് പ്ലേലിസ്റ്റ് റെഡിയാക്കാം. അപ്പം ശ്രീജ മാതാജി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പൊ മാതാജിക്ക് 1, 2 കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഈ ബാച്ചിൽ ആദ്യമായിട്ട് കയറിയതാണ്. ശാരദാദേവി. ശാരദാദേവി മാതാജി. ഓക്കെ മാതാജി ആദ്യം ഉണ്ടായിരുന്നു. എനിക്ക് 1-2 ക്ലാസ് എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, സുഖമില്ലായിരുന്നു. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാനും 3 ക്ലാസ് കേട്ടുള്ളൂ. ഞാനും ഇടയ്ക്ക് കയറിയതാണ്. ശ്രീരഞ്ജിനി മാതാജി. ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഞങ്ങൾക്ക് ആദ്യത്തേത് ബാക്കി ശ്രീജ മാതാജി അതിന്റെ റെക്കോർഡിങ്സ് ഇട്ട് തരുമായിരിക്കും അല്ലേ? ഇട്ട് തരും മാതാജി. അത് ഇതുവരെയുള്ള ഈ ഒരു ഇപ്പൊ ഉപദേശാമൃതം അടുത്ത ആഴ്ച തീരും. നാളെ നമ്മള് 10ാമത്തെ ശ്ലോകം. എനിക്ക് 5 എന്തോ മാതാജി? എനിക്ക് 5 മുതലേ കിട്ടിയുള്ളൂ മാതാജി. ഉപദേശാമൃതം 5 മുതൽ. ഓക്കെ ഓക്കെ. ആദ്യത്തെ 4 എണ്ണം എല്ലാം ഈ 11 എണ്ണം ഉള്ള ഒരു പ്ലേലിസ്റ്റ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും മാതാജി. അപ്പം മാതാജിക്ക് ബാക്കി മിസ്സായതെല്ലാം കേൾക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദ കീ ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.